ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സാരംഗീസ് കിച്ചൺ എന്ന പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. ഇനി നമുക്കിതിനാവശ്യമായി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനാദ്യം തന്നെ വേണ്ടത് 1 കപ്പ് അരിയാണ്, അതുപോലെ 3/4 കപ്പ് ചെറിയ തേങ്ങ, പിന്നെ 1/2 കപ്പ് ശർക്കര. ഞാനെല്ലാം ഈ ഒരു ഗ്ലാസ് അളവിലാണ് മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ നമ്മൾ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് നേരത്തെ എടുത്ത് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഇളക്കി വറുത്തെടുക്കാം. അപ്പം ഇത് അടുപ്പത്ത് വെച്ച് നിങ്ങൾ വേറെ എങ്ങോട്ടും പോകരുത്, കാരണം ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ലോണം ഇളക്കി വറുത്തെടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ നമുക്ക് നല്ലോണം ഇത് വറുത്തെടുക്കാം. നിങ്ങൾക്ക് ഏതൊരു വേണേലും ഇത് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. നമ്മൾ ചോറ് വെക്കുന്ന ഏതൊരു വേണേലും ഇത് ഉണ്ടാക്കാൻ എടുക്കാം. നല്ലോണം തന്നെ ഇത് വറുത്തെടുക്കണം, അല്ലെങ്കിൽ നമ്മളിത് മിക്സിയിലിട്ട് പൊടിക്കാൻ നേരത്ത് പൊടിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് നല്ലോണം തന്നെ ഇത് വറുത്തെടുക്കണം. അതുപോലെ കരിയാതെയും കൂടി നോക്കണം. അപ്പം നമ്മുടെ അരിയൊക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങും. ഇനി ഇതായി കഴിയുമ്പോൾ നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ വെക്കാം. ഇതിന് തണുത്ത് കഴിയുമ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തേക്കുന്നത്. അധികം ഫൈൻ പൗഡറൊന്നും ആയിട്ടില്ല, കുറച്ച് തരികളൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ ചിരകി വെച്ച് നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടിയിട്ട് നേരത്തെ പൊടിച്ച മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് നേരത്തെ പൊടിച്ച അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അത് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇപ്പോൾ നിങ്ങൾ കുഴക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഡ്രൈനെസ് വല്ലതും ഫീൽ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ശർക്കരയും തേങ്ങയും കൂടി ചിരകിയിട്ട് ഇത് ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഇത് ഇങ്ങനെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാനിതിലേക്കൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് ഓരോരോ ഉണ്ടകളാക്കി ഇതെടുക്കാം. അപ്പം ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ എന്തായാലും ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.